பாவங்களுடைய ஆவேசங்கள் நேடியடுக்கு அசமரம் செய்யும். UDF சிந்தாபாத் പെർമിറ്റ് ഫീസും അപേക്ഷ ഫീസും നികുതിയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് 100% 200% അല്ല, എനിക്ക് എല്ലാവർക്കും അറിയാവുന്ന രീതിയിലുള്ള ഒരു വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ഐക്യ ജനാധിപത്യ മുന്നണി ഭരണം നടത്തുന്ന ഓ കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ പഞ്ചായത്ത് നിയമാനുസൃതം പ്രമേയം ഐക്യകണ്ഠേന പാസാക്കി നികുതിയിൽ വരുത്തിയിട്ടുള്ള വർധനവ് തുടർന്ന് ഇല്ലാതാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞു. എന്നാൽ ഓങ്ങല്ലൂർ പഞ്ചായത്ത്, പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്നായ ഓങ്ങല്ലൂർ പഞ്ചായത്ത്, 60,000 ജനസംഖ്യ വരുന്ന ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 8-ാം തീയതി ഞങ്ങളൊരു പ്രമേയത്തിന് അവതരണാനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസിൽ ഇതുവരെ ബോർഡ് കൂടുകയോ നടപടിയെടുക്കുകയോ ചെയ്യാതെ ഇന്ന് ധൃതിപ്പെട്ട് ബോർഡ് കൂടി അതിന് അവതരണാനുമതി നിഷേധിച്ചിരിക്കുകയാണ്. അവതരണാനുമതി നിഷേധിച്ചതിൽ കാണിച്ചിട്ടുള്ള ഓർഡറുകൾ കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും ബാധകമായിട്ടുള്ള ഓർഡറുകളാണ്. ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ നികുതി വർധനവ്, ബിൽഡിങ്ങിന് വരുന്ന നികുതി വർധനവ് കൂടാതെ തന്നെ നിയമാനുസൃതമായി നടപ്പാക്കണമെന്നാണ്. നികുതി വർധനവില്ലാതെ വർദ്ധിപ്പിക്കാതെ തന്നെ മുന്നോട്ട് പോകാൻ ഓങ്ങല്ലൂർ പഞ്ചായത്തിന് കഴിയും, അത് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് പഞ്ചായത്തി രാജിലെ ആക്റ്റുകളുടെ പിൻബലത്തിൽ ഒരിക്കലും അതിനുള്ള പ്രമേയത്തിന് അവതരണാനുമതി തരാൻ കഴിയില്ല എന്നാണ് പ്രസിഡൻ്റ് ധിക്കാരപരമായി ഞങ്ങളോട് പറയുകയും ഞങ്ങൾ ബോർഡ് ബഹിഷ്കരിക്കുകയും ചെയ്തിരിക്കുക. അതേപോലെ തന്നെ ഞങ്ങൾ പ്രമേയത്തിലൂടെ രണ്ടാമത് ആവശ്യപ്പെട്ടത് പെർമിറ്റ് ഫീസിലെ വർധനവ്, അപേക്ഷാ ഫീസിലെ വർധനവ് പിൻവലിക്കുന്നതിന് വേണ്ടി സർക്കാരിനോട് ശുപാർശ ചെയ്യണമെന്ന, ആ കാര്യം പരിഗണിക്കാതെ CPM ഭരിക്കുന്ന ഈ പഞ്ചായത്തിൽ CPMൻ്റെ സർക്കാരിനെതിരെ പ്രമേയം പാസാക്കാൻ അനുവദിക്കില്ല എന്ന് ഒരു ധാർഷ്ട്യത്തിലാണ് ഇവിടെ ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള സമരമാണ് അത്. തീർച്ചയായിട്ടും ആ അതിനെതിരായി അതിന് അവരോട് കൂടെ നിൽക്കുന്ന പിന്നെ കക്ഷികളുൾപ്പെടെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് വരുന്ന ഇലക്ഷനുകളിൽ ഈ ജനങ്ങൾ അവർക്ക് തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഭരണസമിതിയുടെ ഏകാധിപത്യമായ ഒരു പെരുമാറ്റമാണ്, തികച്ചും ജനാധിപത്യ രീതിയിലാണ് ഈ പ്രമേയത്തിന് ഒരു മാസം മുന്നേ തന്നെ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ആ പ്രമേയം ഒന്ന് ചർച്ചയ്ക്ക് വെക്കാനോ അതിനൊരു അനുമതി നൽകാനോ പോലും, ഒരു ജനാധിപത്യ രാജ്യത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്, അത് 8 മെമ്പർമാർ പ്രമേയം കൊടുത്തത് എന്താണ് ഈ പ്രമേയം, ഇതിൻ്റെ ഇത് എന്തിനുള്ളതാണെന്ന് പോലും അന്വേഷിക്കാതെ തികച്ചും അതിനെ ഏകാധിപത്യ രീതിയിൽ നിഷേധിച്ച ഈ ഭരണത്തിനെതിരെ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കും. ഇതൊരു സൂചന മാത്രമാണെന്നാണ് ഇവിടെ പറയാനുള്ളത്. UDF മുജീബുദ്ദീനും അതുപോലെ തന്നെ മുഹമ്മദ് അലിയും കൊടുത്ത പ്രമേയ അനുമതി അവർ നിഷേധിക്കുകയും ആ നിഷേധിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ മറ്റൊരു പാർട്ടിക്കാരായ SDP കൊടുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഇതിനു മുമ്പ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ആ SDP നിലപാട് എന്താണ് ഈ വിഷയത്തിൽ എന്നാണ് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് അറിയാനുള്ളത്. മാത്രമല്ല ഒരു കക്ഷിയായിട്ടുള്ള BJP, ആ BJP നിലപാടും അവർ രഹസ്യമായോ അല്ലെ പരസ്യമായോ ഇവിടെ അവർ പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ അതിനുമായി രഹസ്യമായി പിന്തുണ കൊടുക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഈ നികുതി വർധന പിൻവലിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കണമെന്നാണ് ഞങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ത്യയിൽ എവിടെയില്ലാത്ത പുതിയ നിയമം കൊണ്ടുവരുന്നു, പിന്നെ ഇതാ വൈദ്യുതി ഇതാ മാസം കൂട്ടുന്നു. അപ്പോൾ എന്തെന്ന് വെച്ചാൽ പഞ്ചായത്ത് സർക്കാർ സ്ഥാപനങ്ങൾ ഏതെല്ലാം ഉണ്ടോ അതിൽ മേലെ പൊതുജനങ്ങളുടെ ഭാരം കൂടുതൽ ഏൽപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ പറയാം, 22 വാർഡുള്ള ഈ ഗ്രാമപഞ്ചായത്തിൽ ചുറ്റുഭാഗത്ത് ഏറ്റവും കൂടുതൽ നികുതി വരുന്ന ഒരു പഞ്ചായത്തും കൂടിയാണ്. ഈ നികുതി അവർക്ക് കൂട്ടാതെ തന്നെ നികുതി വർധനയ്ക്കുള്ള വഴികൾ ഈ പഞ്ചായത്തിൽ തന്നെ കാണുന്നുണ്ട്. ധാർഷ്ട്യത്വം ഒഴിവാക്കുകയാണെങ്കിൽ ഞങ്ങൾ തന്നെ UDF മെമ്പർമാർ കൂടി സഹകരിച്ചിട്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് മൊത്തം ഒരു പേപ്പർ കൊടുക്കേണ്ടായി ഒരു പ്രാവശ്യം. ഈ കിട്ടാത്ത നികുതികളും അനുകൃതമായിട്ടുള്ള കെട്ടിടങ്ങളും നോക്കി നികുതി പിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവർ കൂട്ടാൻ ഒന്ന് ഉദ്ദേശിച്ചതിനേക്കാളും ഡബിളായിട്ട് നമുക്ക് വർധനവ് പഞ്ചായത്തിൻ്റെ ടാക്സ് പിരിക്കാൻ കഴിയും. അതൊന്നും നോക്കാതെ സംസ്ഥാന സർക്കാർ ചെയ്തു എന്നൊരു ധാർഷ്ട്യത്തിൽ മാത്രമാണ് ഇവരെ ഈ
നികുതി വർധന കൂട്ടാനുള്ള ഉണ്ടായിരിക്കുന്നത്. ജനോപകാരപ്രദമായ ഈ പ്രമേയം നിഷേധിച്ച ഓങ്ങോതിരി പഞ്ചായത്തിനെതിരെ ശക്തമായ സമരപരിപാടിയുമായിട്ട് യു ഡി എഫ് നേതൃത്വം മുന്നോട്ട് പോകുമെന്ന് ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ശക്തമായ സമരത്തിന് എല്ലാ ജനപിന്തുണയും ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതുമാത്രമല്ല, ഈ ബോർഡിലുള്ള നേരത്തെ സുഹൃത്ത് പറഞ്ഞ അബ്ദുള്ളക്കുട്ടി പറഞ്ഞ പോലെ രണ്ട് വർഗീയ കക്ഷികളുണ്ട്. അവരുടെ നിലപാട് എന്താണ്, ജനോപകാരപ്രദമാണോ അതോ ജനത്തിനെതിരാണോ എന്നുകൂടി ഈ അവസരത്തിൽ വ്യക്തമാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.